ഇന്ന് നമ്മളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ ഡിന്നറായിട്ടും കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. റവ കിച്ചടിയാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. റവ തനിച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കുന്നതിനേക്കാളും ഇതുപോലെ വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് നമ്മൾ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ വെജിറ്റബിൾസിൻ്റെ ഗുണങ്ങൾ കൂടെ നമ്മൾക്ക് കിട്ടുന്നതാണ്. കുട്ടികൾക്കാണെങ്കിലും വെജിറ്റബിൾസൊക്കെ അവർ അറിയാതെ തന്നെ ഇത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കഴിച്ചു പോകും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ ഇതല്ലാതെ കുറച്ച് ഉപ്പ്, വെള്ളം, മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് ഓയിലും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഇൻഗ്രീഡിയൻസ് എല്ലാം പറയുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായത് നമ്മൾക്ക് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം 1 ടീസ്പൂൺ കടലപ്പരിപ്പ്, 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇവിടെ കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും എല്ലാം നന്നായിട്ട് തന്നെ ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 4 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്ത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം തന്നെ 1 ടീസ്പൂൺ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴന്നു വന്നതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് ഒരു 10 കാഷ്യൂ നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, ആവശ്യമെങ്കിൽ മാത്രം ചേർത്താൽ മതി. 1 വലിയ ഉള്ളി ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചതുകൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് വഴന്നു വരുമ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി ചോപ്പ് ചെയ്തത് കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് ബീൻസ്, ക്യാരറ്റ്, ഗ്രീൻ പീസ് എന്നിവ ചേർത്ത് കൊടുക്കാം. ഇത് 3ഉം 1/2 കപ്പ് വീതമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്തിട്ടുള്ളത് ഉണങ്ങിയ പട്ടാണിയാണ്, കുതിർത്ത് നമ്മൾ ഫ്രീസ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസ് എല്ലാം ഒന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് 2-3 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചെടുക്കാം. നമ്മുടെ വെജിറ്റബിൾസൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മളിവിടെ 1 കപ്പ് റവ വെച്ചിട്ടാണ് ഈ കിച്ചടി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് 2.5 കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വെള്ളം ഇവിടെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരല്പം മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. 1 കപ്പ് റവയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇത് ചെറുതായിട്ടൊന്ന് കളറ് മാറാത്ത വിധത്തിൽ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തതാണ്. ഇതുകൂടെ ചേർത്ത് കൊടുക്കാം. കട്ട കൂടാതെ മിക്സ് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. റവ ഇട്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ നമ്മുടെ കിച്ചടി റെഡിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് ഇടുന്ന സമയത്ത് തന്നെ കട്ട കൂടാതെ ഇളക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നമ്മളുടെ റവ കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മളിങ്ങനെ നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കിച്ചടിക്ക് നല്ലൊരു മണവും ടേസ്റ്റും ഉണ്ടാവും. ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ റവ കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കണ്ടില്ലേ ഫ്രണ്ട്സ്, നമ്മളുടെ റവ കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ഒരു ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഡിഷാണ്. ടേസ്റ്റ് മാത്രമല്ല നല്ല ഹെൽത്തിയാണ്. നമ്മൾ വെജിറ്റബിൾസ് എല്ലാം ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വളരെ എളുപ്പം തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്യണമെന്നുള്ള ആവശ്യം മാത്രമേ ഉള്ളൂ. അധികമൊന്നും നമുക്ക് ആവശ്യമായിട്ട് വരില്ല. 1/2 കപ്പ് വെച്ചിട്ടാണ് നമ്മളിവിടെ വെജിറ്റബിൾസ് എല്ലാം ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ കഴിക്കാനായിട്ട് ഇത് നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെടും. കാരണം നമ്മൾ വെജിറ്റബിൾസ് തനിച്ചുണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കില്ല. ഇതുപോലെ ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഡിഷൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ വെജിറ്റബിൾസും കൂടെ തന്നെ ചേർത്ത് കഴിച്ചോളും.
അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇതുപോലെ ഇടുന്ന പുതിയ പുതിയ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ ഫ്രണ്ട്സിനും വേണ്ടി താങ്ക് യു.